മറയൂരിലെ തന്നെ അതിമനോഹരമായിട്ടുള്ള പ്രദേശമാണ് ഭ്രമരം വ്യൂ പോയിന്റ്. സ്വസ്ഥമായിട്ട് കുറച്ചു നേരം ആസ്വദിക്കുവാനാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഭ്രമരം വ്യൂ പോയിന്റിലേക്ക് കടന്നില്ല. മനോഹരമായ ഒരു ഭൂപ്രദേശവും അവിടെ അടുക്കും ചുറ്റിയോടും കൂടി തയ്യാറാക്കിയിരിക്കുന്ന ഏർമാടവും അവിടെ നിന്ന് നമ്മൾ കാണുന്ന മറയൂരിന്റെയും കാന്തല്ലൂരിന്റെയും എല്ലാം ദൂരക്കാഴ്ചകളാണ് നമുക്ക് ഈ സ്ഥലത്തിനെ അത്രമേൽ ഇഷ്ടപ്പെടാൻ കാരണം. പൊതുവെ തണുപ്പേറിയ കാലാവസ്ഥയാണ്. വൈകുന്നേരങ്ങളിൽ ആനകൾ ഇറങ്ങാറുണ്ട്. ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുവാനായിട്ട് ചെറിയൊരു ഓഫ് റോഡും കഴിഞ്ഞ് വേണം നമ്മൾക്കിവിടെ എത്തുവാനായിട്ട്. നിലവിലൂടെ പാർക്കിംഗ് ഫീ ഈടാക്കുന്നുണ്ട്.